Do you think cooking is rocket science? Definitely not rocket science. It's a life skill that can be picked up easily if you keep a few things in mind. ഈ ഡെയിലി കുക്കിംഗിന്റെ കാര്യത്തിൽ റെസിപ്പീസ് ഒക്കെ കറക്റ്റിൽ ഫോളോ ചെയ്യണം എന്നൊന്നും ഇല്ല കേട്ടോ. റെസിപ്പി ക്രിയേറ്റേഴ്സ്, കേറ്ററേഴ്സ് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇറ്റ് മേക്സ് സെൻസ്. നിങ്ങളുടെ വീട്ടിലെ ഇതുപോലത്തെ കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ? സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. ഫുഡ് ക്രിറ്റിക്സ് ഒന്നും ഇല്ലെങ്കിൽ, ഓർ ഇഫ് യു ആർ ലിവിംഗ് അലോൺ, ദെൻ കുറച്ച് ബേസിക് ഡിഷസ് അങ്ങ് പഠിക്കണം. എക്സാമ്പിൾ, ഇപ്പൊ മലയാളികൾക്ക് തോരൻ, മെഴുക്കുവരട്ടി, ഒരു സ്റ്റൈലിലെ മീൻകറി, ചോറ് ഇതൊക്കെ പഠിച്ചാൽ കാര്യം സെറ്റാ. ആൻഡ് നമ്മുടെ ടേസ്റ്റ് പ്രിഫറൻസസ്, ലൈഫ് സ്റ്റൈൽ എന്നിവ അനുസരിച്ച് റെസിപ്പീസിൽ മാറ്റം വരുത്താം. സാമ്പാർ ആൻഡ് അവിയലിലെ വെജിറ്റബിൾസിന്റെ ഷേപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ ലോകത്ത് മാത്രമല്ലെന്നേ, ഈവൻ ന്യൂട്രീഷണൽ വാല്യൂവിൽ ഒരു മാറ്റവും സംഭവിക്കില്ല. ഒരു ബ്രോഡ് സെൻസിൽ നോക്കിയാൽ ഇന്ത്യൻ കുക്കിംഗ് ഇസ് എ ഗെയിം of spices, aromatics and condiments. ആവശ്യത്തിനുള്ള മുളക്, മല്ലി, കുരുമുളക്, കറിമസാല, ഇഞ്ചി, തക്കാളി, പച്ചമുളക്, ഇത് കൂട്ടിയും കുറച്ചും ഒക്കെ പല ടേസ്റ്റിലെ കറികൾ ഉണ്ടാക്കാം. കടുക് പൊട്ടിക്കലിംഗ് ആദ്യം ഓർ അവസാനം ചെയ്യാം. രണ്ടും ഓരോ രീതികൾ. ഏത് ഡിഷ് എടുത്താലും അതിൽ വേരിയേഷൻസ് കാണും. സോ ഫീൽ ഫ്രീ ടു മേക്ക് യുവർ ഓൺ വേരിയേഷൻസ്. ഇമ്പോർട്ടന്റ് തിങ് ഇസ് ദാറ്റ് യു സിംപ്ലിഫൈ കുക്കിംഗ്. ചുരുക്കി പറഞ്ഞാൽ ഒരു നോ സ്ട്രിങ്സ് അറ്റാച്ച്ഡ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു കുക്കിംഗ് സ്റ്റൈൽ ആയിരിക്കും. കാര്യം അത്രേ ഉള്ളൂ.